ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓർ ടേസ്റ്റ് ബെഡ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് ജൂബി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ ലഭിക്കുന്ന കപ്പ മുട്ട ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ മുട്ട ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ വാ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഒരു പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അല്ലെങ്കിൽ തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് വരണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നീളത്തിലരിഞ്ഞ 2 സവാള ചേർക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് എടുക്കുന്ന 1 കിലോ കപ്പയാണ്. 1 കിലോ കപ്പയ്ക്ക് 2 സവാള. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടെ ഞാൻ ചേർക്കുകയാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങളുടെ പച്ചമുളകിൻ്റെ അളവിന് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഞാൻ 2 പച്ചമുളക് ചേർത്തിരിക്കണേ. അപ്പോൾ ഇത് നമുക്കിനി ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ കപ്പ വേവിക്കാൻ വേണ്ടി അരിയുന്ന പോലെ കൊത്തി അരിഞ്ഞതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് ഊറ്റിയതാണ്. ഇപ്പം നിങ്ങൾക്ക് നല്ല വേഗണ കപ്പയാകുമ്പോൾ അങ്ങനെ വേവിച്ചൂട്ടെ, ഇല്ലെങ്കിൽ ഇച്ചിരി വേവുള്ള കപ്പയുടെ ഒന്ന് കുക്കറിൽ അടിച്ചാലും മതി കേട്ടോ. ഒരു 2-3 വിസിൽ കുക്കർ വരുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങളുടെ കപ്പയുടെ ഇതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വഴന്നു വന്നു കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് 1/2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കപ്പ വേവിക്കുന്ന ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ, ചുമ്മാ ഉപ്പിട്ടൊന്ന് വേവിച്ച് ഊറ്റിയാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വേവിക്കുന്നത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ അത് ഇതൊന്നും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലകൾ ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഞാൻ അധികം എരിയില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ ചേർത്ത്. പിന്നെ പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും പച്ചമുളകും അതിൻ്റെ അളവ് ചേഞ്ച് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. മസാല മൂത്ത മണം വരുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഒരു 1/2 ടീസ്പൂണോളം മതി. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ ചേഞ്ച് ചെയ്യാം. ചിലവർക്ക് നല്ല സ്പൈസി ആയിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പം പിന്നെ നമുക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ്. ഒരു ഗരം മസാല ചേർത്തതിന് ശേഷം ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ഓൾറെഡി കപ്പ ഇച്ചിരി ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അധികം ഉപ്പ് ചേർക്കരുത്. പിന്നെ ഉള്ളി വഴറ്റിയ സമയത്ത് 1 നുള്ളി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് 2-3 മിനിറ്റ് ഒന്ന് ഇത് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നത്. അപ്പോൾ തക്കാളി നിന്നുള്ള വെള്ളം ഇറങ്ങി ഒന്ന് വെന്ത് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ദേ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്നു നോക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ തക്കാളി ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം, ഇപ്പം ഞാൻ 1 കിലോ കപ്പ എടുക്കണം, അതുകൊണ്ട് 1 കപ്പ് വെള്ളം ചേർക്കുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കപ്പയുടെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എനിക്ക് 1 നുള്ളി ഉപ്പ് ഇച്ചിരി കുറവായി തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. അതുപോലെ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിയായിട്ടുള്ളത് വേണമെങ്കിൽ മുളക് പൊടി, കുരുമുളക് പൊടി, പച്ചമുളക് ഇതിൻ്റെ അളവിൽ നിങ്ങളുടെ ഇതിന് എരിവിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പും കൂടെ വേണം, അതുകൊണ്ട് ഞാൻ ഉപ്പും കൂടെ ഒന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ആ മസാലയും കൂടെ ഒന്ന് മിക്സായി നന്നായിട്ട് വെന്തായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം പച്ചവെള്ളം ഒഴിച്ചിരുന്നത്. അപ്പോൾ നന്നായി തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പ ഇതിനകത്തോട്ട് ചേർക്കാം. ഒരു കിലോ കപ്പയാണ് ഞാൻ ഉപ്പിട്ടൊന്ന് പുഴുങ്ങി വെച്ചിരുന്നത്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ വെള്ളം നമ്മൾ ചേർക്കുന്നത് മസാലയെല്ലാം കപ്പയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് ഒന്നും കൂടെ ഒന്ന് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്.
ഇനി നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. അത് വേകട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 മുട്ട. അപ്പോൾ 1 കിലോ കപ്പയ്ക്ക് 5 മുട്ടയെങ്കിലും എടുക്കണം, എന്നെങ്കിലേ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. മുട്ടയുടെ അളവ് കൂടുതലനുസരിച്ച് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. മിനിമം 5 എടുക്കുക. അപ്പോൾ അതേ 5 മുട്ട ഞാനൊരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ 5 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഉപ്പോ മുളക് പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയോ കറിവേപ്പില എന്തെങ്കിലും ചേർക്കാൻ സവാള അരിഞ്ഞ് വേണമെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കപ്പയുടെ മണം വരുന്നുണ്ട്. കപ്പയായും തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കപ്പ നന്നായി വെന്ത് ഉടഞ്ഞ് വെള്ളമെല്ലാം വറ്റിയിരിപ്പുണ്ട്. ഇത് പെട്ടെന്ന് വേകുന്ന കപ്പയായതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഉടഞ്ഞ പോലെ തന്നെ കിട്ടിയത്. അപ്പോൾ എല്ലാം നിങ്ങളുടെ കപ്പ വേഗം താമസമുള്ളതാണ്. കുക്കറിൽ ഒരു 2-3 അടിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്ത് നന്നായിട്ട് കിട്ടും കേട്ടോ. ഇച്ചിരി ഉടഞ്ഞ ടൈപ്പിൽ തന്നെ കിട്ടണം. നമുക്കറിയില്ല തട്ടുകടയിൽ നിന്നൊക്കെ ഉടഞ്ഞ രീതിയിൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ഉടഞ്ഞ് തന്നെ കിട്ടിയെങ്കിലേ ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെള്ളമെല്ലാം വറ്റി ഇതേ നല്ല മണമാണ് ഇപ്പോൾ തുറക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ഈ സമയത്ത് ചേർക്കാം. എൻ്റെ കയ്യിൽ വളരെ കുറച്ച് മല്ലിയില ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ കപ്പ ഇനി അതിനകത്തൊരു സർക്കിൾ അല്ലെങ്കിൽ ഇച്ചിരി സ്പേസ് ഉണ്ടാക്കുകയാണ്. നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടി ഈ ഗ്യാപ്പിലോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഒഴിക്കുക. അപ്പം മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഉടനെ തന്നെ ഇളക്കണമെന്നില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് വേവ്. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടിയതിന് ശേഷം മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മൾ ഈ ചിക്കിപ്പൊക്കി എടുക്കുന്ന പോലെയൊക്കെ നന്നായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ. ഇങ്ങനെ വെന്ത് വെള്ളയൊക്കെ ഇതൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കിടക്കുകയും ചെയ്യും, നന്നായിട്ട് മിക്സ് ആവുകയും ചെയ്യും, മുട്ടയും വേഗം നന്നായിട്ട് പിടിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെ. അപ്പോൾ ഇനി നമുക്കിത് ഞാൻ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടായിരുന്നു കുക്ക് ചെയ്ത്. അപ്പോൾ ഒന്ന് ഇച്ചിരി ഫ്ലെയിം കൂട്ടിയിട്ടുണ്ട്, മുട്ടയൊന്ന് പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കപ്പയുടെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മുട്ട എത്തത്തക്ക രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കുക്കറിൽ വേവിച്ച കപ്പയാണെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കണം. കാരണം ഈ മസാലയൊക്കെ ഒന്ന് കപ്പയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് തിളപ്പിച്ച വെള്ളം വേണമെങ്കിലും ഡയറക്റ്റ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പം വെള്ളം പച്ചവെള്ളം ഒഴിക്കുന്നെങ്കിൽ ഇത് തിളച്ചതിന് ശേഷം മാത്രമേ കപ്പയെ ചേർക്കാവൂ. ഞാനങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില ചേർക്കാം. മല്ലിയിലയും സവാള അരിഞ്ഞത് നമ്മൾ ഗാർണിഷ് ചെയ്യാനും നല്ലതാണ്. ഇത് കുക്ക് ചെയ്തതിന് ശേഷം ഇളക്കാമെങ്കിലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ബിരിയാണികൾക്കൊക്കെ ഒരു ഫ്ലേവറാണല്ലോ മല്ലിയിലയും പുതിനയിലയൊക്കെ. അപ്പം മല്ലിയില ചേർക്കാമെങ്കിൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വളരെ മല്ലിയില കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്തു, അതുകൊണ്ട് ഞാൻ ഓർത്തില്ല മല്ലിയില ഇല്ലെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ ഉള്ള മല്ലിയില ചേർത്തിട്ടുണ്ട്. അപ്പം മല്ലിയില നന്നായിട്ട് ചേർക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ സെർവ് ചെയ്യുമ്പോഴും സെർവ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും മല്ലിയിലയും കൂടെ തൂകി സെർവ് ചെയ്യുമെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുകയും ചെയ്യും. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുമ്പില്ലേ സവാള അതുപോലെ പച്ചക്ക് കടിക്കുന്നതൊക്കെ ഒരു ടേസ്റ്റില്ല. അങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കപ്പ ബിരിയാണി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ, താങ്ക് യു.